ഇരിവേലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഔഷധ സസ്യത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു സുഗന്ധ വിളയായിട്ടാണ് അറിയപ്പെടുന്നത്. നിരവധി ഔഷധ ഗുണങ്ങളുടെ കലവറയാണ് ഇരിവേലി. ഇരിവേലി, കൊടിത്തുവ വേര്, മുത്തങ്ങ, ചുക്ക്, കടുക്, രോഹിണി ഇവ ഒരേ അളവിലെടുത്ത് ചതച്ചത് 5 ഗ്രാം എടുത്ത് ചൂടുവെള്ളത്തിൽ കലക്കി സേവിച്ചാൽ പനിക്ക് ശമനം ലഭിക്കും. ഇരിവേലി, ഓരില, മൂവില ഇവയുടെ വേരുകളും വെളുത്തുള്ളിയും ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിക്കുകയാണെങ്കിൽ ഹൃദ്രോഗത്തിന് ശമനം ലഭിക്കും. ഇരിവേലിയുടെ സമൂല കഷായം വാതരോഗങ്ങൾക്ക് ശമനം ലഭിക്കും. ഇരിവേലി വേരും കൂളത്തിൻ വേരും ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിച്ചാൽ രക്താതിസാരത്തിന് ശമനം ലഭിക്കും. ഇരിവേലിയുടെ ഇലയും തണ്ടും അരച്ച് ലേപനം ചെയ്താൽ വേദനകൾക്ക് ശമനം ലഭിക്കും. ഇരിവേലി കുടകപ്പാലയുടെ വേരിന്മേ തൊലി, കൂവളത്തിൻ്റെ ഇളം കായ്, അതിവിടിയം, ആനച്ചുവടി വേര് ഇവ ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിച്ചാൽ അതിസാരവും രക്താതിസാരവും ശമിക്കും. ഇരിവേലി, രാമച്ചം, ചന്ദനം, പർപ്പട പുല്ല്, മുത്തങ്ങ ഇവ ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിച്ചാൽ രക്തപിത്തത്തിന് ശമനം ലഭിക്കും. ഇരിവേലിയുടെ സമൂല നീരിൽ എള്ളെണ്ണ ചേർത്ത് സേവിച്ചാൽ അതിസാരത്തിന് ശമനം ലഭിക്കും. ഇരിവേലിയുടെ സമൂല കഷായം സേവിച്ചാൽ ആന്തരിക അവയവങ്ങളിലുണ്ടാകുന്ന നീരിനും രക്താർശസ്സിനും ശമനം ലഭിക്കും. ഇരിവേലി, ചെറുതിപ്പല്ലി, ആടലോളത്തിൻ്റെ വേര്, ഉണക്കമുന്തിരി ഇവ ഒരേ അളവിലെടുത്ത് കഷായമാക്കി സേവിച്ചാൽ പിത്തസംബന്ധമായ ഒച്ച എളുപ്പ് മാറും. ഇരിവേലി, രാമച്ചം, ചന്ദനം, ദേവദാരം, പഞ്ചമപ്പഴുക്ക ഇവ ഒരേ അളവിലെടുത്ത് അരച്ച് ലേപനം ചെയ്താൽ വിഷമുള്ളു കൊണ്ടുണ്ടായ കഠിനവേദനയും നീരും ശമിക്കും. ഇരിവേലി ഉണക്കിപ്പൊടിച്ച് തിരിയുണ്ടാക്കി നെയ്യിൽ നനച്ച് കത്തിച്ച് പുക വലിക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത തലവേദനകൾക്ക് ശമനം ലഭിക്കും. ഇരിവേലിയുടെ നീര്, ചെറുനാരങ്ങാ നീര്, തേൻ, കൽക്കണ്ട ചൂർണം ഇവ ഒരേ അളവിൽ എടുത്ത് അതിലൊരു നുള്ള് കുരുമുളക് ചൂർണവും ചേർത്ത് സേവിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് ശമനം ലഭിക്കും. ഇരിവേലി, പനിക്കൂർക്ക, ചെറുകറുക, മുക്കുറ്റി, കുടങ്ങൽ, കയ്യോന്നി, കാട്ടുചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, ആനച്ചുവടി, ബ്രഹ്മി ഇവയുടെ നീര് 200 മില്ലി വീതമെടുത്ത് കരിഞ്ചീരകം, രാമച്ചം, ജടാമാഞ്ചി, കൊട്ടം ഇവ 25 ഗ്രാം വീതം ചേർത്ത് 500 മില്ലി ശുദ്ധമായ വെളിച്ചെണ്ണ കാച്ചിയരിച്ച് തലയിൽ തേച്ചാൽ മുടി സമൃദ്ധമായി വളരും. തലയ്ക്ക് നല്ല കുളിർമയും നല്ല ഉറക്കവും ലഭിക്കും. കാട്ടുചെത്തിപ്പൂവ്, മുക്കുറ്റി, ചുവന്നുള്ളി, ചെമ്പരത്തിപ്പൂവ്, കൃഷ്ണതുളസിയില ഇവ ഒരേ അളവിൽ ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേക്കുകയും ചുവന്നുള്ളിയുടെ കഷായം സേവിക്കുകയും ചെയ്താൽ പീനസത്തിന് ശമനം ലഭിക്കും. ഇരിവേലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഔഷധ സസ്യത്തിന് ചില സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് ചുമക്കൂർക്ക എന്നൊരു പേര് കൂടെ ഉണ്ട്. ചുമയ്ക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ പേരിൽ ഈ സസ്യം അറിയപ്പെടുന്നത്.